എന്നെക്കുള്ള അവതാകുന്ന തരത്തിൽ ഒരു ചെറിയ നസീഹത്തും ഒരു ദുആവും ഇൻഷാല്ലാ ദുആക്കാൻ ഉദ്ദേശിക്കുന്നു. അല്ലാഹു എളുപ്പമാക്കി തരട്ടെ. എൻ്റെ പൊന്നു മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാണ്, യാ അയ്യുഹല്ലദീൻ ആമനു തഖുല്ലാഹ്. മുഅ്മിനീങ്ങളെ വിളിച്ചു പറയാണ്, മുഅ്മിനുകളെ, നിങ്ങൾ അല്ലാഹു തആലനെ പേടിക്കണം, അല്ലാഹു തആലക്ക് തഖ്വ ചെയ്യണം. മുഅ്മിനീങ്ങളെ വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ അല്ലാഹു തആലക്ക് തഖ്വ ചെയ്യണം. നിങ്ങൾ എല്ലാ ആഴ്ചയിലും ജുമാ നിസ്കരിക്കുന്നവരാണല്ലോ. ജുമാ നിസ്കരിക്കുന്ന നിങ്ങൾ ഖുത്വ ഓതുന്ന സമയത്ത് ഖതീബന്മാർ പറയുന്നത് കേൾക്കുക. ഒന്നാമത്തെ ഫർളായിട്ട് അൽഹംദുലില്ലാഹ് എന്ന് ഖുത്വ തുടങ്ങുമ്പോൾ അവർ പറയും. രണ്ടാമത്തെ ഫർളായിട്ട് ബഹുമാനമുള്ള മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലെ സ്വലാത്ത് ചൊല്ലും. മൂന്നാമത്തെ ഫർളായിട്ട് ഖതീബന്മാർ വസീത്ത് ചെയ്യും, വസീക്കും ബി തഖ്വ, നിങ്ങളോട് ഞങ്ങൾ തഖ്വ കൊണ്ട് വസീത്ത് ചെയ്യുന്നു. അത് മൂന്നാമത്തെ ഫർളാണ്. എല്ലാ വെള്ളിയാഴ്ചയും പറയും, അല്ലാഹു തആലനെ സ്തുതിക്കും ഒന്നാമതായിട്ട്, രണ്ടാമതായിട്ട് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മേലെ സലാത്ത് ചൊല്ലും, മൂന്നാമതായിട്ട് തഖ്വ ചെയ്യല് കൊണ്ട് വസീത്ത് ചൊല്ലും, നാലാമതായിട്ട് രണ്ടാലിന് ഖുത്ബയിൽ ഒരു ആയത്ത് ഓതും, അഞ്ചാമതായിട്ട് രണ്ടാമത്തെ ഖുത്ബയിൽ ഒന്ന് ദുആക്കും. ഇത് എല്ലാ ജുമാക്കും ഉള്ളതാണ്. അതിൽ നമ്മളും ബാധ്യസ്ഥരാണ്, നമ്മളും അത് കേൾക്കൽ നിർബന്ധമായവരാണ്. മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഒരു ഓർമ്മയായി. എന്താണോ, പണ്ടെല്ലാം പള്ളിയിൽ ഖുത്ബ ഓതുന്നു, പള്ളിയിൽ അൽകാഫ് ഓതുന്നു, പള്ളിയിൽ സലാത്ത് ചെല്ലുന്നു. ഇപ്പം അത്ര ഗൗജിയും ഗുരുമാലൊന്നും ഇല്ല. ഖുത്ബ ഓതാൻ അടുത്തിട്ടാകുമ്പോൾ ഒന്ന് അമ്പരപ്പ് കെട്ടിയിട്ട് വരുമെന്നല്ലാണ്ട് അൽകാഫ് ഓതുന്നവർ വളരെ ചുരുക്കമാണ്. പൊന്നു മുഅ്മിനീങ്ങൾ, അള്ളാഹിൻ്റെ ഫളല് കൊണ്ട് ഇപ്പം ഇന്നിപ്പോൾ ഞായറാഴ്ചയാണല്ലോ, അല്ല തിങ്കളാഴ്ച, മുഞ്ഞാന്ന് വെള്ളിയാഴ്ച കഴിഞ്ഞു. മുഞ്ഞാത്തെ വെള്ളിയാഴ്ച പിന്നെ പഠിച്ചവൻ്റെ വീട്ടിലേക്ക് കൊണ്ട് അൽക്കാഫ് ഞാൻ ഓതിയിന്. അങ്ങനെ ചെറുപ്പം മുതൽക്ക് ഓതിക്കൊണ്ട് വരുന്നു. മുഞ്ഞാത്തെ വെള്ളിയാഴ്ച, ഇനി വെള്ളിയാഴ്ച കിട്ടൂല്ലെന്നറിയില്ല, ഇൻഷാല്ല വെള്ളിയാഴ്ച കിട്ടിയെങ്കിൽ ഓതണം. അപ്പം നിങ്ങൾ എന്താക്കണമെന്നറിയോ, നിശ്ചയമായിട്ട് വെള്ളിയാഴ്ച ഒക്കെ പിടിച്ചു വിളിച്ചു. അതോടുകൂടെ മേലായ റബ്ബ് യാ അയ്യുഹല്ലദീന ആമനു വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അല്ലാഹു തആലക്ക് തഖ്വ ചെയ്യണം. തഖ്വ ചെയ്യുന്ന മാത്രമല്ല, നിങ്ങൾ എന്താക്കണമെന്നറിയോ, വക്കൂനു മാ സ്വാദിഖീൻ, നല്ല വലിയ വലിയ മഹാന്മാരോട് കൂടെ നിൽക്കണം. വലിയ മഹാന്മാരോട് കൂടെ, ഇപ്പം നമ്മുടെ നാടുകളിൽ വലിയ വലിയ മഹാന്മാരുണ്ട്. അള്ളാഹിൻ്റെ ഫദൽ കൊണ്ട് ഉള്ളാളത്തോറ് വലിയ മഹാനാണ്. എല്ലാവർക്കും അറിയില്ലെന്നറിയില്ല. അതുപോലെ ഇ കെ ഉസ്താദ് വലിയ മഹാനാണ്. അതുപോലെ കോട്ടുമല ഉസ്താദ് വലിയ മഹാനാണ്. എ പി ഉസ്താദ് വലിയ മഹാനാണ്. അങ്ങനെ വലിയ വലിയ മഹാന്മാർ നമ്മളിടയിലുണ്ട്. നമ്മളിടയിലുണ്ടാകുമ്പോൾ നമ്മൾ എന്താക്കണം, അല്ലാഹു തആല പറയുന്നതെന്നറിയോ, ഏ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹു തആലക്ക് തഖ്വ ചെയ്യണം. അതിൻ്റെ പുറമെ നിങ്ങൾ എന്താക്കണമെന്നറിയോ, വക്കൂനുമായ സ്വാദിഖീൻ, വലിയ വലിയ മഹാന്മാരോട് കൂടെ നിങ്ങൾ നിൽക്കണം. ആ മഹാന്മാർ എന്ത് ചെയ്യുന്നു അതുപോലെ നിങ്ങൾ ചെയ്യണം. അതുകൊണ്ട് എൻ്റെ പൊന്നു മുഅ്മിനീങ്ങളോട്, നിങ്ങളെ ഈ മഹല്ലത്തിൽ പുതിയ ഒരു പള്ളി മേലായ റബ്ബ് നിങ്ങൾക്ക് തന്നു. അതിനെ നല്ലപോലെ നിങ്ങൾ സ്വീകരിച്ചോളൂ. സ്വീകരിക്കുന്നത് മാത്രമല്ല, വലിയ വലിയ മഹാന്മാർ എന്ത് ചെയ്യുന്നു അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം. വലിയ വലിയ മഹാന്മാർ, അപ്പം വലിയ വലിയ മഹാന്മാരെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, എല്ലാം നമ്മൾ സ്വഭാവത്തിനെ തന്നെ എല്ലാം മാറ്റും. ആരോട്? നമ്മൾ പൊരയിൽ പോയാൽ, പൊരയിൽ നമ്മളെ ബാപ്പ ഉണ്ടെങ്കിൽ ആദ്യം ബാപ്പാനെ കാണണം.
നീ ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ മംഗലാപുരത്തുനിന്നോ അല്ലെങ്കിൽ കാസർഗോട്ട് നിന്നോ നിന്റെ വീട്ടിലേക്ക് നീ എത്തിയാൽ, വീട്ടിലേക്ക് നീ മീത്തെ കയറുമ്പോൾ പഠിക്കണം, മീത്തെ കയറുമ്പോൾ ബെൽറ്റേ കാല് പന്റെ ഉള്ളിലേക്ക് വെക്കണം. മനസ്സിലായില്ലേ? ചെരുപ്പ് ഊരുന്നത് എങ്കിലോ ഇടത്തേ കാലിലെ ചെരുപ്പിനെ മിന്നെ ഊരണം, പിന്നെ രണ്ടാമതായിട്ട് ബെൽറ്റേ കാലിൻ്റെ ചെരുപ്പിനെ ഊരണം. ചെരുപ്പ് ഇടുമ്പോഴോ ആദ്യ ഇടുന്ന ചെരുപ്പ് വലത്തേക്കാൽക്കായിരിക്കണം, പിന്നെ ഇടത്തേക്കാലിനായിരിക്കണം. ഇതൊരു സ്വഭാവമാണ്, മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, പുരയിലെ ഉമ്മയും ബാപ്പയും നല്ല പെരുമാറ്റം പെരുമാറണം. ഉമ്മയും ബാപ്പയും തമ്മിൽ ശണ്ട കൂടാൻ പാടില്ല. അവരപ്പോഴും കുശാൽ പറഞ്ഞുകൊണ്ടും ഒന്നായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടും ചായ കുടിച്ചുകൊണ്ടും ഇങ്ങനെയുള്ള നല്ല ആരംഭത്തോടുകൂടെ ഉമ്മയും ബാപ്പയും പുരയിലേയും പെരുമാറുമ്പോൾ മക്കൾ അതിനെ ശ്രദ്ധിക്കും. നമ്മളെ ഉപ്പയും ഉമ്മയും ബാപ്പയും ഇത്ര നല്ല മാങ്ങല പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മളും അങ്ങനെ തന്നെ പ്രവർത്തിക്കണം. മനസ്സിലായില്ലേ? ഏതുവരെ എന്നറിയോ, നമ്മൾ പള്ളിയിലേക്ക് മീത്തേക്ക് കയറുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് ഇറങ്ങി നിന്ന്, അല്ലെങ്കിൽ ചായ പീടിയേക്ക് നീ മീത്തേക്ക് കയറുമ്പോൾ ഒരാൾ ചായ കുടിച്ചിട്ട് പീടിയിൽ നിന്ന് ഇറങ്ങി നിന്ന്, അപ്പോൾ നീയും അയാൾ എന്താക്കണമെന്നറിയോ, ഒന്ന് തമ്മിൽ കാണുമ്പോൾ ഒരു പുഞ്ചിരിക്ക വേണം. വീട് നോക്കാതെ നീ അങ്ങനെ കിഞ്ഞിട്ട് പോയിറല്ലല്ല. നീ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുകയാണ്, മറ്റൊരുത്തും ഹോട്ടലിലേക്ക് കയറുകയാണ്. അങ്ങനെ കയറുമ്പോൾ നീ എന്താക്കണം, നിങ്ങൾ തമ്മിൽ ഒന്ന് ഒരു പുഞ്ചിരി, നല്ല ഒരു സന്തോഷമുള്ള പുഞ്ചിരിയും ഒരു നല്ല ഒരു സലാമും. മനസ്സിലായില്ലേ? അത് ഉമ്മയും ബാപ്പയും എല്ലാവർക്കും, അതുപോലെ കിടാക്കൾക്കും, അതുപോലെ മരുമക്കൾക്കും. അത് ഒന്ന് മാത്രമല്ല, നമ്മൾ അയൽവക്കത്തുള്ളതായ ആൾക്കും നമ്മൾ പ്രത്യേകം നമ്മൾ സ്വഭാവം കാണിക്കണം. നമ്മൾ അയൽവക്കത്തുള്ള ആൾക്ക് പ്രത്യേക സ്വഭാവം കാണിക്കണം. ഇത് പഠിച്ച് വെച്ചോളി. ആ അയൽവക്കത്തുള്ള പുരക്കാർ ആരാ? ഒന്നിരിക്കലോ നല്ല SIS ആളായിരിക്കും, അല്ലെങ്കിൽ SSF ആളായിരിക്കും, അല്ലെങ്കിലോ ഒരു ചൂത്തനായിരിക്കും, അല്ലെങ്കിൽ ഒരു കൊങ്ങിണിനായിരിക്കും. നിന്റെ പൊന്റെ പള്ളക്കുള്ളത് ഒന്നിരിക്കലോ ചൂത്തനാണ്, അല്ലെങ്കിൽ പിന്നെ സുന്നിയാണ്, അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഹിന്ദുവാണ്. നിങ്ങൾ തമ്മിൽ നല്ല ലോക്യം വേണം. ഏതുവരെ എന്നറിയോ, രാത്രി പാതിരാ സമയത്ത് നമ്മളെ പൊന്റെ പള്ളക്കുള്ള ഹിന്ദുവിൻ്റെ പുരയിൽ നിന്ന് രാത്രി പാതിരാ സമയത്ത് കിടാക്കോ കരയുന്നത് കേട്ടു. എങ്ങനെ? നമ്മളെ പൊന്റെ പള്ളക്ക് ഒരു ഹിന്ദുവിൻ്റെ പുരയുണ്ട്, ഓൻ്റെ കിടാക്കോ രാത്രി പാതിരാക്ക് കരയുന്നത് കേട്ടു. കരയുന്നത് കേട്ടായ പൊന്നുമോനെ, മുമിനായ മനുഷ്യ, നിന്നോട് പറയാനുണ്ട്. നീ എന്താക്കണമെന്നറിയോ, വേഗം പാഞ്ഞു പോകണം ആ പൊന്റെ പള്ളക്ക്. രാത്രി പാതിരാക്ക് കിടാക്കോ കരഞ്ഞതല്ലേ? പാതിരാക്ക് കരിഞ്ഞ സമയത്ത് ഓം മുമിനാ മനുഷ്യൻ ഓടിപ്പോയിട്ട് പുരക്കാരനെ വിളിച്ചിട്ട് കേൾക്കണം, നിന്റെ കിടാക്ക കരയുന്നത് എന്തേ? അപ്പോ ആ പുരക്കാരൻ പറയും, എന്റെ കിടാക്കോ സ്കൂള് വീട്ടിൽ മോദിയോളം കളിച്ചിട്ട് അങ്ങനെ വച്ചിട്ട് അവർ ഉറങ്ങിപ്പോയി, അവർക്ക് രാത്രി ഭക്ഷണം കൊടുക്കാൻ വിട്ടുപോയി, അല്ല ഭക്ഷണം ഉണ്ടായില്ല. ഇപ്പൊ നോക്കുമ്പോ പൈച്ചിട്ട് കരയുന്നതാണ് എന്ന് ആ ഹിന്ദു നിന്നോട് പറഞ്ഞാൽ നിന്റെ പരക്കുപുടനെ പാഞ്ഞിട്ട് പുരയിൽ എന്തുണ്ട്? പഴയതോ പുതിയതോ എന്തുണ്ടെങ്കിലും ഈ കിടാക്കു കൊണ്ടിട്ട് കൊടുക്കണം. ഇത് അങ്ങനെ ആരെങ്കിലും ചെയ്യലുണ്ട എന്ന് മാത്രമല്ല, ഞങ്ങളെ പൊന്റെ പള്ളക്ക് BJP ഞങ്ങളെ പൊന്റെ പള്ളക്ക്. നിങ്ങൾ വേണമെങ്കിൽ നാളെ എൻ്റെ കൂടെ വരും, ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ വരെ ലോകിക്കാരാണ്. എൻ്റെ പുരയിൽ ബെത്തല തീർന്നെങ്കിലോ, ബെത്തല തീർന്നെങ്കിൽ ആ ചൂത്തിരുത്തി ബെത്തല കൊണ്ടു തരും. എന്ത് കൊടുക്കണേ? എന്നും കൊടുക്കണ്ട. ആ ചൂത്തിരുത്തിൻ്റെ അമ്മ മരിച്ചു, ആ ചൂത്തിരുത്തിൻ്റെ അച്ഛൻ മരിച്ചു. ഞങ്ങൾ പുരക്കാരോടുകൂടെ ആ BJP വീട്ടിലേക്ക് ഞങ്ങൾ പോയിരുന്നു. എൻ്റെ ഉമ്മയും ബാപ്പയും മരിച്ചാലേ അവരെല്ലാവരും വന്നിരുന്നു. അത്ര ലോക്യം തിരിഞ്ഞില്ലേ? അതുപോലെ എൻ്റെ പൊന്നു മോമിനിങ്ങൾ എന്ത് വേണമെന്ന്, എപ്പോഴും നല്ല സൽസ്വഭാവത്തിൽ. എന്ന് മാത്രമല്ല, നീ ഡ്രസ്സ് ധരിക്കുന്നതിലും അങ്ങനെ തന്നെ,
പെരുന്നാക്ക് മറ്റല്ല നല്ല മുന്തി ഡ്രസ്സ് ധരിക്കണം. പിന്നെ വെള്ളിയാഴ്ചൻ്റെ ഒന്നും നല്ല ഡ്രസ്സ് ധരിക്കണം. അതുപോലെ മംഗളത്തിനും നല്ല ഡ്രസ്സ് ധരിക്കണം. അങ്ങനെയെല്ലാം വേണം. അതിൻ്റെ എല്ലാം പുറമെ നീ ബസ്സിൽ കയറിയെന്ന് വെക്കുക. ബസ്സിൽ കയറിയിട്ട് നിനക്കൊരു സീറ്റ് കിട്ടി, ഇരുന്നോ. സീറ്റ് കിട്ടിയെങ്കിൽ ഇരുന്നോ. അങ്ങനെ നീ ഇരുന്ന് ഇരുന്നിട്ട് ബസ് പുറപ്പെട്ട് അടുത്ത സ്റ്റോപ്പിലേക്ക് എത്തുമ്പോൾ ഒരു വയസ്സായ മനുഷ്യൻ ബസ്സിൽ കയറി. അയാൾക്ക് ഇരിക്കാൻ സീറ്റില്ല. അയാൾക്ക് മീത്തെ സബ്ബിൾ കുടിച്ചിട്ട് നിൽക്കാൻ അയാളെ കൊണ്ട് കഴിയുന്നില്ല, മാറിപ്പോയി. എന്നാൽ നീ എന്താക്കണമെന്ന് അറിയോ? നിനക്ക് സീറ്റ് കിട്ടിയിട്ടില്ലേ, നിന്റെ സീറ്റ് ആ വയസ്സായ ആൾക്ക് കൊടുക്കണം. വയസ്സൻ ആരാ? ആജിയാരാ? അല്ല. മൊയ്ലിയാരാ? അല്ല. മുസ്ലിമാ? അല്ല. ഒരു മഹാ ഹിന്ദു ചൂത്തനാണ്. അയാൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല സബ്ബിൾ കുടിച്ചിട്ട്. അപ്പൊ നിന്റെ സീറ്റ് അയാൾക്ക് കൊടുക്കണം. ആ കൊടുക്കുമ്പോ ബസ്സിലുള്ള എല്ലാവരും മേപ്പെട്ട് നോക്കും, ഇതാരിപ്പോ ഇത് ഇങ്ങനെ ഒരു സീറ്റെല്ലാം കൊടുക്കുന്ന ആള്, നിങ്ങൾ എവിടെ? അപ്പോ അയാൾ പറയും, ഞാൻ വീട്ടിലെത്താണ്. അപ്പൊ ഇങ്ങനത്തെ ആൾക്ക് സീറ്റ് കൊടുത്ത്, അത് ഞങ്ങളുടെ സ്വഭാവം അങ്ങനെ. ഞങ്ങൾ SSFകാരാണ്, ഞങ്ങൾ സുന്നികളാണ്, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഞങ്ങൾ അങ്ങനെ ഒത്താശ ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞു തുടങ്ങും. മനസ്സിലായില്ലേ? ഇങ്ങനെയെല്ലാം ചെയ്യാൻ നമ്മൾ നടപടി നിശ്ചയമായിട്ട്. ഈ പുതിയ ഒരു സ്ഥലവും പള്ളിയും നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് നിങ്ങൾ എന്താക്കണമെന്നറിയോ? കൃത്യമായിട്ട് ബാങ്ക് നടക്കണം. കൃത്യമായിട്ട് ബാങ്ക് നടക്കുന്ന മാത്രമല്ല, ബാങ്ക് കേൾക്കുന്നതായ ആൾക്കാർ നിസ്കരിക്കാൻ പറഞ്ഞു സ്വബി നിക്കാര്യത്തിന് തന്നെ എത്തണം. മനസ്സിലായില്ലേ? എല്ലാ നിസ്കാരത്തിനും ഹാജരാവണം. അതുപോലെ തന്നെ പിന്നെ പള്ളീനെ നല്ല ബഹുമാനിക്കണം. നല്ല ബഹുമാനിക്കണമെന്നില്ലെങ്കിൽ അതിനെന്തെങ്കിലും കച്ചറ, അതായത് ചെരുപ്പോ മറ്റോ ഇട്ടിട്ട് ഒന്ന് പിടക്കാക്കിയിരുന്ന പള്ളീനെ പ്രത്യേക ശ്രദ്ധിക്കണം. എന്തിനാന്നറിയോ? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ കഅബത്തിനെ കെട്ടിയിട്ട് നേരാക്കണം. നമ്മുടെ കൂട്ടത്തിൽ കയപ്പം കണ്ടവർ ഉണ്ടാവും, അള്ളാഹുവിൻ്റെ പദ്ധതി കൊണ്ട് കണ്ടവരുണ്ടാവും. കണ്ടത് അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാക്കണം. ഇനി കാണാനും അള്ളാഹു തആല വിധി കൂട്ടി തരട്ടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഇനി ഒന്ന് നല്ല അന്തസ്സിൽ കെട്ടിയിട്ട്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മോനു രണ്ടാൾ കൂടിയിട്ട് കെട്ടി. രണ്ടാൾ കൂടി കെട്ടുമ്പോൾ കല്ലിങ്ങനെ വെച്ചുകൊണ്ട് മീത്തേക്ക് പോകണ്ടേ? അപ്പൊ മീത്തേക്ക് പോകുമ്പോക്ക് ഒരു കല്ലിന്റെ മേലെ നിന്നിട്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മീത്തേക്ക് പൊന്തുന്നത്. ആ കല്ലിന് മക്കാമു ഇബ്രാഹിം എന്ന് പറയും. മനസ്സിലായില്ലേ? ആ കല്ലിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്താക്കി? പള്ളീൻ്റെ കഅബാലയത്തിന് പണിയെല്ലാം തീർന്നതിൻ്റെ പിറകെ എല്ലാം അടിച്ചു വായി, ഉള്ളെല്ലാം അടിച്ച് മാച്ചിലെടുത്തിട്ട് എല്ലാം അടിച്ചിട്ട് കാട്ടത്തിൻ്റെ ഒത്തിരി കൂട്ടി. നോക്കണം വിശേഷം. കാട്ടത്തിൻ്റെ പെത്തിൽ കൂട്ടിയതിന് ശേഷം അള്ളാഹു തആലയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചു, ആ പടച്ചവനെ, ഞാൻ ഈ കാട്ടത്തിന് എന്താക്കണം റബ്ബേ? നിന്റെ കയപ്പം അടിച്ചിട്ട് കൂട്ടിയതായ കാട്ടമാണ്, ഇനി എന്താക്കണം? അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, നിങ്ങൾ എൻ്റെ ബാധിക്ക് നിന്നിട്ട് വിളിച്ചിട്ട് എറിഞ്ഞു. കാട്ടത്തിനെ വിളിച്ചിട്ട് എറിഞ്ഞു. ഈ വിളിച്ചിട്ട് എറിഞ്ഞിട്ടാകുമ്പോൾ കാട്ടം എടെല്ലാം പോയിട്ട് വീണു. അതിൽ നിന്ന് ഒരു കാട്ടം നിങ്ങളുടെ നാട്ടിൽ വീണിട്ടുണ്ട്. അതുകൊണ്ട് പള്ളി ദുനിയാവിൽ എവിടെയെല്ലാം പള്ളിയാകുന്നുണ്ടോ, പള്ളിയാകുന്ന ജാഗയിലെല്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരുമിച്ച് കൂട്ടിയതായ കാട്ടത്തിൽ നിന്ന് അങ്ങനെ എറിഞ്ഞിട്ട് ഏത് സ്ഥലത്ത് പോയിട്ട് കാട്ടം വീണി, ആ കാട്ടം വീണ ജാഗയിൽ ഒരു പള്ളി നിർബന്ധമായിട്ട് ഉണ്ടാവും. അത് ചിലപ്പോൾ കൊല്ലം കുറേ കഴിയും. അപ്പോൾ എന്നെ മാതിരി നമ്മളെ നാട്ടിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ എറിഞ്ഞ ഒരു കാട്ടം നമ്മളെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനെ ബഹുമാനിക്കണം. മനസ്സിലായില്ലേ? അത് നല്ല പോലെ ബഹുമാനിക്കണം.
ആ പള്ളിയിൽ വെച്ചിട്ട് നിങ്ങൾ യാസീൻ ഓതുന്നോ അല്ലെങ്കിൽ ഖുർആൻ ഓതുന്നോ അതല്ലെങ്കിൽ ദർസ് നടത്തുന്നോ എന്ത് ആക്കിയെങ്കിലും അത് അല്ലാഹു തആലക്ക് വലിയ റഹത്താണ്. ഏതുവരെ ആ പണ്ട് കാലി വെച്ചിട്ട് മീത്തേക്ക് പൊന്തിയ ഇബ്രാഹിം നബി സ്വലാമിന്റെ കല്ല് ഇപ്പോഴും അവിടെ ബാക്കിയുണ്ട്. അതിന് മക്കാമു ഇബ്രാഹിം. ആര് തവാഫ് ചെയ്യുന്നവരെല്ലാം തവാഫ് ചെയ്തതിന്റെ ശേഷം മക്കാം ഇബ്രാഹിമിന്റെ പള്ളക്ക് നിന്നിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കും. അല്ലാഹു നമുക്ക് ഏനും നിസ്കരിക്കാൻ തൗഫീഖ് നൽകിത്തരണം. അല്ലാഹ് ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണം. അല്ലാഹ് നിന്റെ മഹദായ ഫദ്ല് കൊണ്ട് നിന്റെ പരിശുദ്ധമായ ദീന് അതിൻ്റെ മട്ടം പോലെ കൊണ്ടാടുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണം. അല്ലാഹ് നിന്റെ ബഹുമാനമുള്ള കഅബാലയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് സൗദി നാടുകളിൽ ജനങ്ങൾക്ക് വിദേശത്ത് നിന്ന് പോയവർക്ക് പല വിഷമങ്ങൾ കാണുന്നു റഹ്മാനെ. ആ വിഷമങ്ങളെ എല്ലാം നീ മാറ്റിക്കൊടുക്കണം. അല്ലാ നിറാഹത്തിലാക്കണം. അല്ലാ സൗദിയിൽ ജോലി ചെയ്യുന്നവർക്ക്, സൗദിയിൽ കച്ചവടം ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ മറ്റ് അറബി രാജ്യങ്ങളിലും പല തരത്തിൻ്റെ വിഷമങ്ങൾ നേരിടേണ്ടി വന്നതായിട്ട് പറയുന്ന കേൾക്കുന്നു, ആ വിഷമങ്ങളെ എല്ലാം നീ തീർത്തു കൊടുക്കണം. അല്ലാ നിന്നോട് ഞങ്ങൾ എരന്ന് പറയുന്നു റഹ്മാനെ, ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണം. അല്ലാ നിന്റെ മഹദായ ഫദ്ല് കൊണ്ട് ഞങ്ങളെ കൂട്ടത്തിൽ, ഞങ്ങളെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയവരെ കൂട്ടത്തിൽ, ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു പള്ളിയെല്ലാം ആകുന്നെന്ന് അറിഞ്ഞതിൽ സന്തോഷിക്കുന്ന പ്രവാസികളുണ്ട് റഹ്മാനെ. ദ്വരക്കണമെന്ന് വസീത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അല്ലാ നിന്നോട് ഞങ്ങൾ എരന്ന് പറയുന്ന റഹ്മാൻ, ആരിക്കെല്ലാം വിഷമമുണ്ട് ആ സർവ വിഷമങ്ങളെ നീ നീക്കിക്കൊടുക്കണമല്ല, നിറാഹത്തിലാക്കണമല്ല. ഞങ്ങളുടെ നാട്ടിലെ പള്ളീനെ നീ ബർക്കത്തിൻ്റെ പള്ളിയാക്കി നീ ഞങ്ങൾക്ക് നൽകണമല്ല. ഞങ്ങളുടെ നാട്ടിലെ പള്ളീനെ നല്ല നിലക്ക് നീ നടത്തിക്കൊണ്ട് വരണമല്ല. ഞങ്ങളുടെ നാട്ടിലെ കിടാക്കൾക്കും കിടാക്കളെ മാതാപിതാക്കൾക്കും നീ ഇൽമിനെ ഏറ്റിയേറ്റി തരണമല്ല. നിന്നോട് ഞങ്ങൾ എരപ്പാളികളായിട്ട് ഞങ്ങൾ നിന്നോട് എരക്കുന്നു റഹ്മാനെ. ഞങ്ങൾക്ക് ഇത്ര വയസ്സായിട്ടും ഒരു രണ്ട് റക്അത്ത് നിസ്കാരം നിന്നെ പേടിച്ചിട്ട് ഇതുവരെ നിസ്കരിക്കുവാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല. അല്ലാ ഞങ്ങൾ നിന്നോട് എരന്ന് പറയുന്നു, ഞങ്ങളെ നല്ല നിലക്ക് നിന്റെ ആബിദായിട്ട് നീ ഞങ്ങൾ അംഗീകരിച്ചു തരണം. അല്ലാ ഞങ്ങളെ ദർസുലും ഞങ്ങളെ മദ്രസ, ഞങ്ങളെ കോളേജ്, ഞങ്ങളെ സ്കൂളുകളിൽ പഠിക്കുന്ന മക്കൾക്ക് നല്ല നല്ല ബുദ്ധി നീ കൊടുക്കണം. അല്ലാ അവർക്കും ഞങ്ങൾക്കും നല്ലപോലെ പഠിച്ചും കൊണ്ട് ഞങ്ങൾ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ, അതുപോലെ മരിക്കുന്നതുവരെ ചൊല്ലിക്കൊടുക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമല്ല. ഞങ്ങളെ സർവ രോഗങ്ങളെ നീ ഞങ്ങൾക്ക് ശിഫയാക്കി തരണമല്ല, ഞങ്ങളെ നീ റാഹത്തിലാക്കി തരണമല്ല. അർഹമുർ റഹീമീനായ സയ്യിദായ സമദായ രാജതമ്പുരാനെ, നിന്റെ ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം. അല്ലാ ഞങ്ങൾ നിന്നോട് ദുആ ചെയ്യുന്നു. അല്ലാ ഞങ്ങൾ നിന്നോട് എരന്ന് പറയുന്നു റഹ്മാനെ, ഞങ്ങൾക്ക് മരിക്കുവാനുള്ള നല്ല ഒരു നാള് നീ നിശ്ചയിച്ചു വെക്കണം. അല്ലാ ഞങ്ങൾക്ക് മരിക്കുവാനായിട്ട് നല്ലൊരു ദിവസം നീ ഞങ്ങൾക്ക് നിശ്ചയിച്ചു വെക്കണം. അല്ലാ ആ നീ നിശ്ചയിച്ചതായിരിക്കുന്ന നാളിൽ നീ ഞങ്ങളെ മരിപ്പിച്ചു തരണം. അല്ലാ ഞങ്ങളെ മരിപ്പിച്ചു തരുന്നതായിരിക്കുന്ന നാളിൽ ഞങ്ങളെ കൺമുമ്പിൽ നിന്റെ ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നീ ഞങ്ങൾക്ക് പൊഞ്ചിരിയോടുകൂടി നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം. അല്ലാ ആ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊഞ്ചിരിക്കുന്നത് ഞങ്ങൾക്ക് കാണണം. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ആ പൊഞ്ചിരിക്കുകൾ കാണണം. അല്ലാ നിന്റെ ഹബീബായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്റെ സ്വർഗത്തിൽ വെച്ചിട്ട് യാസീൻ ഓതും എന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഊതിയ കിതാബിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് യാസീൻ സൂറത്ത് സ്വർഗത്തിൽ വെച്ചിട്ട് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുമെന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. യാ അല്ലാ ആ ഓതുന്നത് നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം. അല്ലാ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ കൊടുത്തതായിരിക്കുന്ന ശബ്ദം ലോകത്ത് വെച്ചിട്ട് ഏറ്റവും വില ചന്തമുള്ള ശബ്ദമാണ്.
ആ ശബ്ദം കൊണ്ട് യാസീൻ ഓതുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരണമല്ല. അതുപോലെ രാജതമ്പുരാന്, നിന്റെ മഹലായ ബദല് കൊണ്ട് നിന്റെ സ്വർഗത്തിൽ നിന്റെ ബടുമാർക്ക് നിന്റെ ഖുർആൻ ഷരീഫിലുള്ള സൂറത്തുർ റഹ്മാൻ നീ സ്വന്തം ഓതിയും കൊണ്ട് നിന്റെ ബടുമാർക്ക് കേൾപ്പിക്കുമെന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ നീ ഓതുന്ന സൂറത്തുർ റഹ്മാൻ ഞങ്ങൾക്കത് കേൾപ്പിച്ചു തരണമല്ല, ഞങ്ങൾക്കത് കാണിച്ചു തരണമല്ല. ഞങ്ങൾ ആയ പിന്നെ നിന്റെ ഓത്ത് ഞങ്ങൾ കേട്ടിട്ടില്ല. നിന്റെ ധാരിക്കുന്ന ഓത്ത് നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമല്ല. നിന്റെ പരിശുദ്ധമായ ദീനിനോട് എപ്പോഴും ഞങ്ങൾക്കുള്ള സ്നേഹം നീ നിലനിർത്തണമല്ല. നീ ഞങ്ങളെ റാഹത്തിലാക്കണമല്ല. റബ്ബന ലലംന അംഫുസന വഇല്ലം തഗ്ഫിർ ലന വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളോട് മുഅ്മിനീങ്ങളോട് എൻ്റെ ഈ ചെറിയ നസീഹത്തും ചെറിയ ദുആവും നിങ്ങൾക്ക് ചെയ്തു തന്നുകൊണ്ട് എന്നെ നിങ്ങൾ ദുആയിരുന്നിട്ട് നന്നാക്കി തരണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ദുആരക്കാം. അള്ളാഹു തലയെല്ലാം നമ്മളെ ചെയ്ത് അമലിനെ കബൂൽ ചെയ്യുമാറാക്കട്ടെ. നമ്മളെ ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പ് ചെയ്തു തരട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതം വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وصلى الله على خير خلقه سيدنا محمد وعلى وصحبه اجمعين والحمد لله رب العالمين. السلام عليكم പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അതിഗംഭീരമായ ഉപദേശം കഴിഞ്ഞു. ഉസ്താദിനി ദൂരം യാത്രയുള്ള ഉസ്ത പോവുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിന്റെ വകയായി, ഗൾഫ് കമ്മിറ്റിന്റെ വകയായി, ഇവിടുത്തെ കമ്മിറ്റിന്റെ വകയായി, എല്ലാവരുടെ വകയായി ഉസ്താദിന് ചെറിയൊരു ആദരവ് നമ്മുടെ ഗൾഫ് കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. അത് ഉസ്താദ് ഞങ്ങളിന്ന് പരിപൂർണമായി സ്വീകരിക്കുന്ന അറിയിക്കുന്നു. ഉസ്താദിനെ സ്വീകരിക്കാനോ സ്വാഗതം പറയാനോ ഞങ്ങൾ വാക്കുകളില്ല. എല്ലാവരും ഒന്ന് വന്ന് ഉസ്താദിന്റെ കൈയൊന്ന് മുഷാവ് ചെയ്താൽ നമുക്ക് ഭംഗി നന്നതുകൊണ്ട് എല്ലാവരും ഇൻഷാല്ലാ വന്ന് ഉസ്താദിനെ കൈ പിടിച്ച് വന്നു ദ്വാരക്കണം പറയണം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് വന്ന് ഇൻഷാല്ലാ പിന്നെ ഉസ്താദിനെ ആദരിക്കുകയാണ്. പിന്നെ നമ്മുടെ മൂസാക്കനെ ആദരിക്കാനുണ്ട്, നമ്മുടെ മാജി ഉസ്താദിനെ ആദരിക്കാനുണ്ട്. എല്ലാവരും ഇൻഷാല്ലാ സാഫി അടക്കമുള്ള എല്ലാവരും വന്ന് ഉസ്താദിനെ ആദരിക്കുന്നു. അദൂരെ നിൽക്കുന്ന എല്ലാവരും വന്ന് ഉസ്താദിനെ കൈ പിടിച്ച് ഇൻഷാല്ലാ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, നമാകാംക്ഷയോട് കാത്തുകൊണ്ടിരിക്കുന്ന സയ്യിദിന ദൈനുലാബിദീൻ തങ്ങൾ എൺമൂറും സഖാഫി തങ്ങളുകൾ ഏതാനും നിമിഷങ്ങൾക്കകം എടുത്തും തുടർന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്ന മൗലാന മുഹമ്മദ് മുസ്ലിയാർ പേരോട്, അതെ പേരോട് ഉസ്താദിന്റെ പൊന്നോമന പുത്രൻ മുഹമ്മദ് മുസ്ലിയാർ അല്ല സഹരി ഉസ്താദ് അവർ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഈ വേദിയിലേക്ക് എത്താനിരിക്കുന്നു. ദൂരെ നിൽക്കുന്ന എല്ലാ സഹോദരങ്ങളും സദസ്സിൽ വന്നിരുന്ന സദസ് ഭംഗിയാക്കുക. നമ്മുടെ ഈ നേരം വരെ നമുക്ക് സാരവത്തായ ഉപദേശം നൽകി നമുക്ക് ദുആ ചെയ്തു തന്ന ഷെയ്ഖുന അലിക്കുഞ്ഞ് ഉസ്താദ് അവർക്ക് നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ നന്ദി പറയാനോ സ്വാഗതം പറയാനോ വാക്കുകൾ ഇല്ല. എങ്കിലും അള്ളാഹു ഇവിടത്തേക്ക് വന്ന് നമ്മെ സന്തോഷിപ്പിച്ചത് കൊണ്ട് അള്ളാഹു സ്വർഗത്തിൽ ഉസ്താദോടൊപ്പം നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉസ്താദോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു താല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുപോലുള്ള സദസ്സുകൾ ഒരുപാട് കാലം ഉസ്താദിന്റെ ആ മുഖം കാണാൻ നമുക്കൊക്കെ അള്ളാഹു താല ഭാഗ്യം നൽകുമാറാകട്ടെ. ഉസ്താദിന്റെ ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നതോടൊപ്പം നന്ദി രേഖപ്പെടുത്തുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈ പരിപാടിയുടെ എല്ലാ നിലക്കുള്ള പ്രവർത്തനത്തിൽ മുൻകൂട്ടി നിൽക്കുന്ന ഷാഫി ദുബായ് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ പ്രവർത്തനത്തിന്റെ ചുക്കാണി പിടിച്ചുകൊണ്ട്
അദ്ദേഹത്തിന്റെ ഇൻഷാല്ലാ ഉസ്താദിനോട് ഒരു അഭ്യർത്ഥനയാണ്. ഇതേ വരുന്ന 18-ാം തീയതി അദ്ദേഹത്തിന്റെ കല്യാണമാണ്. അദ്ദേഹം ഈ ഗൾഫിൽ നിന്ന് വന്ന് ഈ പരിപാടിക്ക് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം കഴിച്ചു കൂട്ടിയതാണ്. അദ്ദേഹത്തിന് വേണ്ടി ഉസ്താദ് ദാമ്പത്യ ജീവിതത്തിനും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിനു വേണ്ടിയും ഉസ്താദ് അവർ പ്രത്യേകം ദുആ ചെയ്യണം. ഇതിന്റെ എല്ലാ നിലക്കുള്ള പ്രവർത്തനത്തിന്റെ മുൻതൂക്കി നിൽക്കുന്നത് ബഹുമാനപ്പെട്ട ഷാഫിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉസ്താദിനെ ആദരിക്കുകയാണ്. എല്ലാവരും അടുത്ത് വന്ന് നിന്ന് സ്വീകരിക്കണമെന്ന് അറിയിക്കുന്ന എല്ലാവരും, നമ്മുടെ കമ്മിറ്റി പ്രസിഡന്റ് ഉമോർച്ച, ഖദർച്ച, മൂസാക്ക, ഷാഫി, എല്ലാം കൂടി ഉസ്താദിനെ ആദരിക്കുകയാണ് എല്ലാവരും. ഇൻഷാല്ല ഇത് നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. കാരണം നാളെ നമുക്ക് ഉസ്താദിനോടൊപ്പം സ്വർഗത്തിൽ പോയി ഉസ്താദിനെ കാണാനും അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഇൻഷാല്ല ഉസ്താദിനെ ആദരപൂർവ്വം സ്വീകരിക്കാൻ വേണ്ടിയും ക്ഷണിച്ചു കൊള്ളുന്നു. الله اكبر الله اكبر الله اكبر لا الله الله اكبر الله اكبر ولله الحمد الله اكبر الله اكبر ഇൻഷാല്ല നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടി സ്ഥലം വിട്ടുതന്ന മൂസാക്കാക്ക് ഉസ്താദ് ചെറിയൊരു ആദരവ് നൽകി കൊടുക്കുകയാണ്. അത് കൊടുക്കാൻ ഉസ്താദിനെയും സ്വീകരിക്കാൻ വേണ്ടി മൂസാക്കനെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അള്ളാഹു തആല അദ്ദേഹം വിട്ട സ്ഥലം പരിപൂർണ അള്ളാഹു സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാല്ല ഉസ്താദിന്റെ കൈകൊണ്ട് വാങ്ങാൻ വേണ്ടി മൂസാക്കനെ ക്ഷണിക്കുന്നു. الله اكبر الله اكبر الله اكبر لا اله الا الله الله اكبر പിന്നീട് നമ്മുടെ മദ്രസയിൽ ഒരുപാട് കാലം സേവനം ചെയ്ത നമ്മുടെ മാജി ഉസ്താദ് സിദ്ദീഖ് സഖാഫിനെ ഇവിടുത്തെ കമ്മിറ്റിക്കാർ ചെറിയ നിൽക്ക ആദരവ് നൽകി സന്മാനിക്കുകയാണ്. സാലി നൽകുന്നത് നമ്മുടെ കമ്മിറ്റി പ്രസിഡന്റും സലാത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആലമ്പാടി മുഹമ്മദ് ക്ഷണിച്ചു. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ചെറിയ മെമോണ്ട് കൊടുക്കുകയാണ്. അത് നമ്മുടെ ചെറുപ്പക്കാരുടെ ആവേശമായ ഷാഫി മാലങ്കരി കൊടുക്കുകയാണ്. അത് കൊടുക്കാനും ഷാഫിനെയും സ്വീകരിക്കുന്ന ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. الله اكبر الله اكبر الله اكبر لا اله الا الله الله اكبر الله اكبر ولله الحمد ان شاء الله പരിപാടി തുടർന്നുകൊണ്ടുണ്ടാവും. ഉസ്താദ്